വൈകുന്നേരം എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ ഒരു വൈബ് അടിപൊളിയായിരിക്കും കേട്ടോ. ഐസ്ക്രീമിന് 30 രൂപ, പോപ്കോൺ 30 രൂപ. ഇതാണ് ആ പപ്പാഞ്ഞി. ഹായ് ഹലോ നമസ്കാരം. കുമ്പളങ്ങിയിലാണ്. കുമ്പളങ്ങി പെരുമ്പടപ്പ് പാലത്തിൻ്റെ അടിയിലുള്ള പാർക്കിൽ വന്നതാണ്. നമ്മുടെ ഓങ്കേവി ഉണ്ണിച്ചേട്ടന് ഇടക്ക് മേടിച്ച കുമ്പളങ്ങി പാർക്കിൽ വന്നതാണ്. എന്തായാലും ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. നമ്മൾ ഇവിടുന്ന് നേരെ ഉള്ളിലോട്ട് കയറിക്കഴിഞ്ഞാൽ അത്യാവശ്യം നടന്ന് നമ്മൾ പോകണം. വണ്ടിക്ക് വരുന്നവർക്ക് നേരെ വണ്ടി ആകാത്തതുകൊണ്ട് നേരെ പാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നടന്ന് വന്ന് നേരെ ഈ കാണുന്ന ഗേറ്റിൻ്റെ ഇവിടെ നിന്നാണ് നമ്മുടെ ഉണ്ണിച്ചേട്ടൻ്റെ പാർക്കിൻ്റെ എൻട്രൻസ് തുടങ്ങുന്നത്. ഇവിടെ നേരെ വരുമ്പോൾ വണ്ടിയൊക്കെ ഇടാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇവിടെ വന്ന് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ചെറിയൊരു സ്മാരകമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് വരുമ്പോൾ പിന്നെ ഇവിടുന്ന് ഒരു ഗേറ്റാണ്. നേരെ അകത്തോട്ട് കയറുമ്പോൾ കഴിഞ്ഞ ആഴ്ച ഉണ്ണിച്ചേട്ടൻ ഇട്ട വീഡിയോയിലെ പപ്പാഞ്ഞി. റൈറ്റ് സൈഡിൽ കാണുന്നത് മൊത്തം കണ്ടൽക്കാടാട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ആ പപ്പാഞ്ഞി. ഈ കാണുന്നതാണ് പെരുമ്പടപ്പ് പാലം. ചേട്ടൻ്റെ മോളാട്ടോ, സെന മോൾ. മാസ്ക് മാറ്റിക്കേടി കാണിക്കട്ടെ. പിന്നെ നമ്മൾ വീണ്ടും കടന്ന് പാർക്കിൻ്റെ അങ്ങോട്ട് നടക്കുവാണ്. പിള്ളേർക്ക് കളിക്കാൻ ഇവിടെ ചെറിയ സെറ്റപ്പൊക്കെ ഉണ്ട്. ഇവിടെ നേരത്തെ ഊഞ്ഞാലായിരുന്നെന്ന് തോന്നുന്നു. വൈകുന്നേരം എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ ഒരു വൈബ് അടിപൊളിയായിരിക്കും കേട്ടോ. മൊത്തം ചീനവലയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിരിക്കും. ഞാൻ ഇത്രയും പേരുമായിട്ട് ഞാനിവിടെ വന്നത്. ഞാൻ സത്യം പറഞ്ഞ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന ഒരു പ്ലാൻ ഇല്ലാതെ കാര്യം. ഇതിവിടെ കുറച്ച് നാൾ മുമ്പ് സ്റ്റാർട്ട് ചെയ്ത ഒരു ഓപ്പൺ ജിംനേഷ്യം കേട്ടോ. അലീന എങ്ങനെയുണ്ട്? എടാ ജോപ്പ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പാർക്ക്? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണോ? അമ്മു എങ്ങനെയുണ്ട്? അമ്മു ഇഷ്ടമായോ? കൊള്ളാം. സ്ലൈഡറിൽ കയറാം. നമുക്കില്ലേ ഐസ്ക്രീം വേണം. എനിക്ക് ഇവിടെ ഐസ്ക്രീം ഉണ്ടെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഉണ്ടായിരുന്നു ഉണ്ണിച്ചേട്ടൻ്റെ. ഐസ്ക്രീം വേണം? ആർക്കും ഐസ്ക്രീം വേണ്ടത്? ഐസ്ക്രീമിന് 30 രൂപ, പോപ്കോൺ 30 രൂപ. ഇതിൻ്റെ അകത്താട്ടോ ഐസ്ക്രീമിൻ്റെ സെറ്റപ്പൊക്കെ ഉള്ളത്. ഇവിടെ അടിപൊളി ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. നേരെ വൈകുന്നേരങ്ങളിലൊക്കെ പിള്ളേരുമായിട്ട് വന്ന് അടിച്ചു വിളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഇനി ഇത് നല്ലൊരു റെസ്റ്റോറൻറ്റ് ഇവിടെ പണിഞ്ഞ് വരുന്നുള്ളൂ. ഞാൻ അതുകൊണ്ട് അതിൻ്റെ കൂടുതൽ വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് എടുക്കാത്തത്. അത് ഉണ്ണിച്ചേട്ടൻ്റെ ചാനലിൽ തന്നെ വരട്ടെ. പിന്നെ ഇതിൻ്റെ എൻഡിൽ വന്നു കഴിയുമ്പോൾ അത്യാവശ്യം നല്ലൊരു സ്റ്റേജ് ഉണ്ട്, നല്ലൊരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. എങ്ങനെയുണ്ട്? പിള്ളേർക്ക് നിനക്കും എല്ലാം പറയാനുണ്ടോ അമ്മ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പ്. പിള്ളേർക്ക് കളിക്കാനുള്ള കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും ഈ റൈഡിങ്ങിൻ്റെ എന്തെങ്കിലുമൊക്കെ കുറച്ചുകൂടെ സാധനങ്ങൾ വെക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും ഉണ്ണിച്ചേട്ടാ. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് ഇത്ര നല്ലൊരു സ്റ്റേജില്ലേ, നല്ല അടിപൊളി പരിപാടിയൊക്കെ നടത്താമെന്ന് പറഞ്ഞാൽ ആളുകൾ കൂടുതൽ വരാൻ പറ്റുക. ഇപ്പോൾ ഇവിടെ ഈ റെസ്റ്റോറൻറ്റൊക്കെ ഓപ്പൺ ആവുകയാണെങ്കിൽ കുറച്ച് പേർക്ക് അവസരം കൊടുക്കുന്ന രീതിയിൽ പാട്ടൊക്കെ പാടി, ചെറിയൊരു മൈക്ക് സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിൽ വരുന്നവർക്കൊക്കെ ഒരു പാട്ടൊക്കെ പാടി അങ്ങനെയൊക്കെ അവസരം കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും. ഞാനും ഇടയ്ക്ക് കീബോർഡായിട്ട് വരാം. എനിക്കൊരാഗ്രഹമുണ്ട് ഇങ്ങനെ ഇത്ര നല്ലൊരു ഓപ്പൺ സ്റ്റേജ് ആകണ്ടില്ല, ഇങ്ങനെ വന്ന് കുറച്ച് പരിപാടിയൊക്കെ നടത്തി വരുന്നവരൊക്കെ കൊണ്ട് പാട്ടൊക്കെ പാടി. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ ആലപ്പുഴ ഞങ്ങളുടെ അടുത്ത് അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു വൈബിലിരുന്ന് വരുന്നവർക്കൊക്കെ ചെറിയ പാട്ടൊക്കെ പാടാൻ അവസരം കൊടുത്ത് അങ്ങനത്തെ ഒരു നല്ലൊരു കാര്യമായിരിക്കും അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി എനിക്ക് ഐസ്ക്രീം കൂടെ കഴിക്കണം വേണ്ടേ? ഇവിടെ വാഷ്റൂം ഉണ്ട് കേട്ടോ. വാഷ്റൂം യൂസ് ചെയ്യേണ്ടവർക്ക് വാഷ്റൂം യൂസ് ചെയ്യാം. ഐസ്ക്രീം മേടിക്കാൻ പോയിട്ട് എന്തായാലും സംഭവിച്ചാൽ 4 മണിക്ക് ശേഷം 4 മണിക്ക് ശേഷം ഐസ്ക്രീം ഉള്ളൂ അല്ലേ? രാവിലെ ഇല്ലാത്ത വല്ലാത്ത ചീത്തായിപ്പോയി അല്ലേ? ഇതാണ് രാവിലെയൊക്കെ പാർക്ക് വന്ന ആളുടെ കുഴപ്പം. ഞങ്ങൾ ഐസ്ക്രീം കിട്ടാത്ത വിഷമത്തിൽ തിരിച്ചു പോവാണ് സുഹൃത്തുക്കളെ, തിരിച്ചു പോവാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ